ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. എല്ലാവർക്കും പ്രണാമം. തിമിരാന്തസ്യ നാനാഞ്ചനാശലാകയാം ഉന്മീലിതമേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജഗത്പദേ ഗോപേശ ഗോപികാ കാന്താ രാധാ കാന്താ നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ രാധാ ഗോവിന്ദ് മന്ത്രി സ്കോൺ മംഗളൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കീ ജയ്. ശ്രീല പ്രഭുപാദ് കീ ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 2 അധ്യായം 3 ശുദ്ധ ഭക്തി സേവനം ഹൃദയത്തിലെ മാറ്റം. ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ. അകാമഃ സർവകാമോ വാ മോക്ഷകാമ ഉദാരധീഃ തീവ്രേണ ഭക്തിയോഗേന യജേത പുരുഷം പരം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവകാമോ വാ മോക്ഷകാമ ഉദാരധീഃ പുരുഷം പരം. വിശാല ബുദ്ധിയുള്ള ഒരുവൻ വിശാല ബുദ്ധിയുള്ള ഒരുവൻ
ലൗകികമായ അഭിലാഷങ്ങൾ നിറഞ്ഞവനോ അല്ലെങ്കിൽ ലൗകികമായ യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാത്തവനോ അല്ലെങ്കിൽ മോക്ഷം കാക്ഷിക്കുന്നവനോ ആരുമായി കൊള്ളട്ടെ, അവൻ തീർച്ചയായും എല്ലാവിധത്തിലും അഥവാ പരമപരിപൂർണനായ പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കണം. അപ്പോ ഈ ശ്ലോകം നമ്മൾ പകുതി എടുത്താണ്. ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നമ്മൾ ആഗ്രഹങ്ങളുണ്ടായിക്കോട്ടെ, ഒരാഗ്രഹങ്ങളും ഇല്ല അല്ലെ, ഭഗവാന്റെ സേവനം മാത്രം ആഗ്രഹിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, അതല്ല പല പല ആഗ്രഹങ്ങളോ ഒക്കെ ഉള്ളവരായിക്കോട്ടെ, മോക്ഷം കാക്ഷിക്കുന്നവനായിക്കോട്ടെ, മോക്ഷം എനിക്ക് മുക്തി വേണം എന്ന് ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, ഇവരൊക്കെ എന്ത് വേണം? തീവ്രേണ ഭക്തിയോഗേന അല്ലെ, ഭഗവാനെ തീവ്രമായ യുദ്ധ സേവനം ചെയ്യണം. അങ്ങനെ ആണെങ്കിൽ മാത്രമേ ആഗ്രഹിച്ച ഫലം സിദ്ധിക്കുള്ളൂ എന്ന് പറഞ്ഞു. കൃഷ്ണ നമ്മൾ ഈ ഒരു പാരഗ്രാഫിലാണ് നിർത്തിയിട്ടുണ്ടായത്. ഒരുവന്റെ ആഗ്രഹങ്ങൾ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മുക്തമായ സംതൃപ്തിക്ക് വേണ്ടിയാകുന്ന പക്ഷം ഭഗവാനുമായി ഏകത്വത്തിലായി തീരണം, അഥവാ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കണം എന്ന് ചിന്തിക്കുന്നത് കാമചേതനയുടെ പ്രകടനമാകുന്നു. ജീവിത ക്ലേശങ്ങളിൽ നിന്നും വിമുക്തമാക്കപ്പെടാവുന്നതിനാൽ ഒരു പരിശുദ്ധ ഭക്തൻ മുക്തി ആഗ്രഹിക്കുന്നില്ല. മോക്ഷം കൂടാതെ ഭക്തൻ കാമചേതനയാൽ പ്രഭാവിതനാകയാൽ ആത്മസംതൃപ്തിക്കായി അഥവാ സ്വന്തം സന്തോഷത്തിനായി ബന്ധുജനങ്ങളെ വധിക്കാതിരിക്കാൻ ആഗ്രഹിക്കുകയാൽ അർജുനൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചു. എന്നാൽ ഒരു ശുദ്ധ ഭഗവത് ഭക്തനാകയാൽ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് അദ്ദേഹം യുദ്ധം ചെയ്യാൻ സമ്മതിച്ചു. അപ്പോ ഇവിടെ പറയുന്നത് മുക്തി അല്ലെ, മുക്തി എന്ന് പറയുന്നത് ഒരു ഭക്തൻ ഒരിക്കലും മുക്തി ആഗ്രഹിക്കാറില്ല. നമ്മൾ ഭക്തിരസാമൃത സിന്ധുവില് പഠിച്ചവരൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അതായത് മുക്തി ഒരു ഭക്തന്റെ പാദത്തില് ഞാൻ സേവനം ചെയ്യട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ കൈകൂപ്പി നിൽക്കുകയാണ് ചെയ്യുന്നതെന്ന്. പക്ഷെ മുക്തിക്ക് ഒരു പ്രാധാന്യം ആര് കൊടുക്കാറില്ല എന്നാണ് പറയുന്നത്? ഭക്തന്മാര് കൊടുക്കാറില്ല. എന്തുകൊണ്ടാണത്? കാരണം ഭക്തന്മാർ ഓൾറെഡി എന്താണ്, ബന്ധനമുക്തരാണ് അവരല്ലേ. യജ്ഞാർത്ഥ കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദര്യ മുക്തസംഗ സമാചര. അപ്പോ ഭഗവാന് വേണ്ടിയിട്ട് സേവനം യജ്ഞാർത്ഥ കർമ്മണോ അല്ലെ, അത് ചെയ്യുന്നത് കൊണ്ട് തന്നെ അയാൾ ഓൾറെഡി എന്താണ്, മുക്താത്മാവാണ്. അയാൾക്കിനി പ്രത്യേകിച്ച് മുക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിന്റെയോ ആഗ്രഹിക്കേണ്ടതിന്റെയോ ഒന്നും ആവശ്യമില്ല. അയാൾ ഓൾറെഡി മുക്തനാണ്. ഒരു മുക്താത്മാവിന് മാത്രമേ ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കുന്നുള്ളൂ അല്ലെങ്കിൽ സാധിക്കുള്ളൂ എന്നുള്ളതാണ് പരമമായ സത്യം. കാരണം നമുക്ക് ഭൗതികമായ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ മാത്രമേ നമ്മൾ ജപിക്കുള്ളൂ അല്ലെ. നമ്മള് എല്ലാം കഴിഞ്ഞിട്ട് ഫ്രീ ടൈം കിട്ടുമ്പോൾ നാമം ജപിക്കാം. അതെന്തല്ല, ഭക്തിയല്ല അല്ലെ, അത് ടൈം പാസ് മാത്രമാണ്. പക്ഷെ നമ്മൾ എങ്ങനെയായിരിക്കണം ഭഗവാന്റെ നാമം ജപിക്കേണ്ടത് അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത്? നമ്മള് ഭാഗവതത്തിൽ പറഞ്ഞ പുംസാം പരോധർമ്മോ അല്ലെ, നമ്മുടെ പരമമായ ധർമ്മമാണ്. പരോധർമ്മോ യഥോ ഭക്തിർ അതോക്ഷജ, നമ്മുടെ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി. അതുകൊണ്ടാണ് ഭക്തന്മാർ എന്ത് ചെയ്യുന്നത്? രാവിലെ ഏറ്റവും നേരത്തെ അല്ലെ 3 മണിക്ക് 3:30ക്കും ഒക്കെ എഴുന്നേറ്റാണ് നാമം ജപിക്കുന്നത്. എന്തുകൊണ്ടാണ്? ബാക്കിയുള്ള കാര്യങ്ങളുടെ പേരും പറഞ്ഞുകൊണ്ട് ഇത് മാറ്റിവെക്കപ്പെടാൻ പാടില്ല എന്ന് കരുതിക്കൊണ്ടാണ്. നമ്മൾ നമ്മുടെ ഉറക്കത്തെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ്, നമ്മുടെ സുഖങ്ങളെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം, അത് ഭക്തന്മാർക്ക് എന്ത് ആവശ്യമില്ല? മുക്തി ആവശ്യമില്ല അല്ലെ. മോക്ഷം കൂടാതെ പോലും ഭഗവത് സംതൃപ്തിക്കായി കാക്ഷിക്കുന്നവനാണ് ഒരു പരിശുദ്ധ ഭക്തൻ. അതെന്താ, അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ആരും ഈ ബന്ധുക്കളിൽ നിന്ന് മുക്തിയോ അല്ലെ ഇവരോടുള്ള അറ്റാച്ച്മെന്റോ ഒന്നും ഇല്ലാതെ ആക്കിയിട്ടല്ല നമ്മൾ ഭക്തി ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ അവിടെ ഇരിക്കുമ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവരാണ് ആര്? ഭഗവാന്റെ ഭക്തന്മാര്. കാമചേതനയാൽ പ്രഭാവിതനാകിയാൽ ആത്മസംതൃപ്തിക്കായി അഥവാ സ്വന്തം സന്തോഷത്തിനായി ബന്ധുജനങ്ങളെ വധിക്കാതിരിക്കാൻ ആഗ്രഹിക്കുകയാൽ അർജുനൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചു. എന്നാൽ ശുദ്ധ ഭഗവത് ഭക്തനാകിയാൽ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് അദ്ദേഹം യുദ്ധം ചെയ്യാൻ സമ്മതിച്ചു. അതായത് അർജുനൻ തുടക്കത്തിൽ വന്നപ്പോ എന്താ പറഞ്ഞ? ഇവരൊക്കെ എന്റെ ബന്ധുക്കളാണ്, ഒരുപാട് ന്യായങ്ങൾ പറയുന്നുണ്ട് അർജുനൻ അല്ലെ. ഭഗവാൻ എന്താ പറഞ്ഞത്? നീ പണ്ഡിതന്മാരെ പോലെ സംസാരിക്കുകയും ചെയ്യുന്നു, എന്നിട്ട് ആവശ്യമില്ലാത്തതിനെ കുറിച്ചോർത്ത് ദുഃഖിക്കുകയും ചെയ്യുന്നു എന്നാണ് ഭഗവാൻ അർജുനന്റെ ആ ഒരു സംസാരം കേട്ടിട്ട് പറഞ്ഞത്. അതായത് ഇവരൊക്കെ എന്റെ ബന്ധുക്കളാണ്, അവിടെ അവരുടെ ഭാര്യമാരുണ്ട്, വീട്ടിലുള്ള സ്ത്രീകളൊക്കെ അനാഥരായി പോവും, അവരൊക്കെ വഴിപഴിച്ചു പോകും എന്നൊക്കെ പറഞ്ഞ് അർജുനൻ വിഷമിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഒടുവിൽ ഭഗവാൻ ഭഗവത്ഗീത മുഴുവൻ ഉപദേശിച്ചു കഴിഞ്ഞപ്പോ അർജുനൻ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട്, സന്തോഷത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാണ് ഉണ്ടായത്. എന്തെന്നാൽ അദ്ദേഹത്തിന് വിവേകം ഉണരുകയും സ്വന്തം സന്തോഷത്തിന്റെ വില കൊടുത്തും ഭഗവത് ഇച്ഛ പൂർത്തീകരിക്കുകയാണ് തന്റെ പ്രഥമ കർത്തവ്യമെന്ന്
പൂർണ്ണമായി ഗ്രഹിക്കുകയും ചെയ്തു. അപ്രകാരം അദ്ദേഹം അകാമൻ ആയിത്തീർന്നു. പരിപൂർണ ജീവസത്തയുടെ പരിപൂർണത അവസ്ഥയാണത്. അപ്പൊ ഈ ഭൗതികതയിൽ ജീവിക്കുന്നവരുടെ സന്തോഷം എന്താണ്? നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുന്നതാണ് നമുക്ക് സന്തോഷം, അല്ലെ? നമ്മുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് അല്ലെങ്കിൽ കുട്ടികള് അല്ലെങ്കിൽ അച്ഛൻ അമ്മ അല്ലെ ഇൻലോസ്, ഇവരൊക്കെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്യുന്നതാണ് നമുക്കൊക്കെ സന്തോഷം. പക്ഷെ ഭഗവാന്റെ നിശ്ചയം അതിന് എഗൻസ്റ്റ് ആണെങ്കിൽ ആ ഭഗവാന്റെ നിശ്ചയം നടപ്പിലാക്കുക എന്നുള്ളതാണ് ഭക്തൻ ചെയ്യുക. അപ്പൊ അവനവന്റെ സന്തോഷത്തിനേക്കാൾ ഭഗവാന്റെ സന്തോഷത്തിന് വാല്യൂ ചെയ്യുന്നവരാണ് ആര്? ഭഗവാന്റെ ഭക്തന്മാര്. ഇതാണ് ജീവിത പരിപൂർണത. ഉദാരധീഹി എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് വിശാലമായ വീക്ഷണമുള്ളവൻ എന്നാണ്. ഭൗതിക സുഖാസ്വാദനത്തിന് ആഗ്രഹമുള്ളവർ നിസ്സാരരായ അഥവാ ശക്തി കുറഞ്ഞ ദേവന്മാരെ ആരാധിക്കുന്നു. ഭഗവത്ഗീത 7:20 അത്തരം നാനത്തെ ഹൃദൽ നാനമെന്ന്, ബുദ്ധിനാശം സംഭവിച്ച ഒരുവന്റെ നാനമെന്ന് വിധിച്ചിരിക്കുന്നു. പരമപുരുഷന്റെ അനുമതി ഇല്ലാതെ ആർക്കും ദേവന്മാരിൽ നിന്നും ഒരു അനുഗ്രഹവും നേടാൻ കഴിയുകയില്ല. ആകയാൽ ഭൗതിക നേട്ടങ്ങൾക്കായാൽ പോലും പരമാധികാരി ഭഗവാനാണെന്ന് വിശാല വീക്ഷണമുള്ള ഒരു വ്യക്തിക്ക് നിരൂപിക്കാൻ കഴിയും. ആ പരിതസ്ഥിതിയിൽ വിശാലമായ വീക്ഷണമുള്ള ഒരുവൻ ലൗകിക സുഖാസ്വാദനത്തിനുള്ള അല്ലെങ്കിൽ മുക്തിക്കായുള്ള അഭിലാഷത്തോടെ ആണെങ്കിൽ പോലും നേരിട്ട് ഭഗവത് ആരാധനയിൽ വ്യാപൃതരാകണം. അകാമനോ സകാമനോ മോക്ഷകാമനോ ആയ എല്ലാവരും അവസരോചിതമായി ഭഗവാനെ ആരാധിക്കണം. കർമ്മയോഗത്തിന്റെയും ജ്ഞാനയോഗത്തിന്റെയും യാതൊരു കലർപ്പുമില്ലാതെ ഭക്തിയോഗം പരിപൂർണമായും അനുഷ്ഠിക്കാമെന്ന് ഇത് അർത്ഥമാക്കുന്നു. ദൃഷ്ടാന്തമായി അസംയുതമായ കലർപ്പില്ലാത്ത സൂര്യരശ്മിയെ ശക്തിയേറിയതാകയാൽ തീവ്രമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അതുപോലെ ശ്രവണം, കീർത്തനം തുടങ്ങിയ അസംയുതമായ ഭക്തിയോഗത്തെ അന്തസ്ഥിതമായ ഉദ്ദേശത്തെ പരിഗണിക്കാതെ ഒറ്റയ്ക്കും കൂട്ടായും അനുഷ്ഠിക്കട്ടെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മള് ഓരോരോ ദേവന്മാർക്ക് ഓരോരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്, അല്ലെ? നമുക്ക് ഓരോരോ നേട്ടത്തിന് വേണ്ടി നമ്മള് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, നമ്മളെ ആ ഒരു ബുദ്ധി തരുന്നത്, മറ്റു ദേവീദേവന്മാരെ ആശ്രയിക്കാനുള്ള അല്ലെങ്കിൽ അവരെ ആരാധിക്കാനുള്ള ബുദ്ധി പോലും തരുന്നത് ഭഗവാനാണെന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഭഗവാൻ എന്തിനാണ് അങ്ങനെ ഒരു ബുദ്ധി നമുക്ക് തരുന്നത്? ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരുന്നോണ്ട് ഉപദ്രഷ്ടാനുമന്താച ഭർത്ത ഭോക്ത മഹേശ്വര, അല്ലെ? പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ ഇരുന്നോണ്ട് കാണുന്നുണ്ട് ഭഗവാൻ നമ്മുടെ ഉള്ളിലെ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട്, എന്തൊക്കെ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് ഭഗവാൻ കാണുന്നുണ്ട്. അപ്പൊ ആ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ അന്യദേവന്മാരെ ആരാധിക്കാനുള്ള ആ ഒരു ഭഗവാൻ തരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ എന്തൊക്കെ ആഗ്രഹിച്ചാലും നേരിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുവാണെങ്കിൽ ഭഗവാൻ എന്ത് തരും? ഭഗവാൻ ആ ആഗ്രഹം പൂർത്തീകരിക്കും. പക്ഷെ എങ്ങനെയാണെങ്കിൽ മാത്രം? നമ്മള് തിരിച്ച് ഭഗവാനിലേക്ക് തന്നെ വരുന്ന ഉറപ്പുള്ളവർക്ക് മാത്രമാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത് കൊടുക്കുന്നത്. അതല്ല എങ്കിൽ ഭഗവാൻ അർഹിക്കുന്നത് മാത്രമേ കൊടുക്കുള്ളൂ. കാരണം നമ്മള് എന്താ പറയാ, നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, പാലം കടക്കോളം നാരായണ, പാലം കടന്നാല് പൂരായണാന്ന്, അല്ലെ? അപ്പൊ നാരായണനെ വിളിച്ചിട്ട് പാലം കടന്നു കഴിഞ്ഞാൽ അങ്ങനെ വിളിക്കുന്ന അറിയുന്നവരെ ഭഗവാൻ അറിയാം, അല്ലെ? വേദാഹം സമതീതാനി വർത്തമാനാനി ച അർജുന ഭവിഷ്യാണി ച ഭൂതാനി മം തു വേദന കശ്ചന. നമ്മുടെ ഭൂതം ഭാവി വർത്തമാനം ഒക്കെ ഭഗവാൻ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ആര് ഏത് സമയത്ത് എങ്ങനെ തിരിയുന്നുള്ളതും ഭഗവാൻ അറിയാം. അങ്ങനെയുള്ളവർക്ക് ഭഗവാന് തിരിച്ച് ആ വ്യക്തിയെ വേണം എന്നുണ്ടെങ്കിൽ, അതായത് അവരുടെ അത്രയും പിന്നെ കാമം അത്രയും തീഷ്ണമാണെങ്കിൽ എന്താണ്, അവരെ തെറ്റായ വഴിക്ക് തന്നെ ഭഗവാൻ കൊണ്ടുപോകും. അത് ഭഗവാൻ 16-ാമത്തെ അധ്യായത്തിലെ ഭഗവത്ഗീതയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അല്ലെ? ആസുരമായ ബുദ്ധിയുള്ളവരെ ഭഗവാൻ വീണ്ടും വീണ്ടും ആസുരിക യോനിയിൽ ജനിപ്പിക്കും എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരുടെ കാര്യമല്ല പറയുന്നത്. കുറച്ച് സാത്വികമായ ഗുണങ്ങളുണ്ട്. പക്ഷെ ആ വ്യക്തിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ ഭഗവാനെ മറന്ന് ആ സന്തോഷം സുഖമൊക്കെ ആസ്വദിക്കും എന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ അറിയെങ്കിൽ എന്ത് ചെയ്യും? ഭഗവാൻ അങ്ങനെയുള്ള സുഖവും സൗകര്യങ്ങളൊന്നും ഭഗവാൻ കൊടുക്കൂല, അല്ലെ? അല്ല എങ്കിൽ നമ്മൾ അങ്ങനെ ഭക്തിയിൽ നിന്ന് ഉറച്ചു നിൽക്കുന്നവരാണെങ്കിൽ നമ്മൾ എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും ഭഗവാൻ ആ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരും, ഒപ്പം നമുക്ക് ഭക്തിയും തരും. അതിന് ഉദാഹരണം പറയാൻ പറ്റുന്നത് ധ്രുവ മഹാരാജാവിനെ തന്നെയാണ്. ആഗ്രഹത്തോടു കൂടിയാണ് ധ്രുവ രാജാവ് ഭഗവാനെ സമീപിച്ചത്. പക്ഷെ ഭഗവാനെ കണ്ടു കഴിഞ്ഞപ്പോ ധ്രുവ മഹാരാജാവ് എന്ത് പറഞ്ഞു? എനിക്ക് ഒന്നും വേണ്ട, കാരണം ഞാൻ ഭഗവാനോട് ചോദിക്കാൻ വന്നത് കുപ്പിച്ചില്ല് രാജാവിന്റെ അടുത്ത് പോയി കുപ്പിച്ചില്ല് ചോദിക്കുന്നത് പോലെ നിസ്സാരമായ കാര്യമാണ്. അപ്പൊ എനിക്ക് ഭഗവാനെ തന്നെ ഭഗവാൻ തരുന്നുണ്ട്, അപ്പൊ പിന്നെ ഭഗവാനെ മാത്രം മതി എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ ധ്രുവലോകം തന്നെ കൊടുത്തു ധ്രുവന് വേണ്ടിയിട്ട്. ഇവിടെ പറയുന്നത് എന്താണ്? ദൃഷ്ടാന്തമായി അസംയുതമായി, അതായത് കമ്പാരിസൺ തരാണ്. തീവ്രമായിട്ടുള്ള സൂര്യരശ്മി പോലെയാണ് നമ്മൾ ശ്രവണം, കീർത്തനം തുടങ്ങിയ ഭക്തിയോഗം ചെയ്യുന്നത്, ഭക്തിയുടെ സേവനം ചെയ്യുന്നത് അത്ര തന്നെ തീവ്രമാണ്. കാരണം നമ്മള്
മനസ്സിലാക്കേണ്ടത് ഈ ശ്രവണവും കീർത്തനവും വളരെ ഇമ്പോർട്ടന്റ് തുടക്കത്തിലുള്ള പാട്ടാണത് അല്ലെ. നമ്മളെ ഭക്തിയിൽ ഉറച്ചു നിർത്തുന്ന കാര്യമാണ് ഈ ശ്രവണം, കീർത്തനം, അതുപോലെ സത്സംഗം. ഈ 3 കാര്യങ്ങൾ നമ്മളെ ഈ ഭക്തിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ തീവ്രം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അത്രയും ശക്തിയുള്ളതാണെന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവനേവ യജതാം ഇഹ നിശ്രേയസോദയഃ ഭഗവത്യചലോ ഭാവോ യദ്ഭാഗവത സംഗതഃ. അത് നിർത്താന്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവനേവ യജതാം ഇഹ നിശ്രേയസോദയഃ ഭഗവത്യചലോ ഭാവോ യദ്ഭാഗവത സംഗതഃ. ഹരേ കൃഷ്ണ. ഏതാവാൻ ഈ എല്ലാവിധ ഉപാസകരും ഏവ തീർച്ചയായും യജതാം ആരാധിക്കുന്ന വേളയിൽ ഇഹ ഈ ജീവിതത്തിൽ നിശ്രേയസ ഏറ്റവും വലിയ അനുഗ്രഹം, ഉദയഃ പുരോഗതി, ഭഗവതി പരമദിവ്യോത്തമ പുരുഷനെ, അചലഃ അചലനായ, വേദ സ്വച്ഛാനുരൂപമായ ആകർഷണം, യത് ഏത്, ഭഗവത ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ, സംഗതഃ സംസർഗം. വർത്തനം ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സംശ്ലേ പ്രഭുപാദ് കി ജയ്. ബഹുവിധ ദേവന്മാരെ ആരാധിക്കുന്ന എല്ലാ വ്യത്യസ്ത ആരാധനാക്രമങ്ങളിലുള്ള ഉപാസകർക്കും പരമദിവ്യോത്തമ പുരുഷനിൽ പതരാതെ സ്ഥിരീകരിച്ച സ്വാഭാവിക ആകർഷണം ഉണ്ടാകുന്ന ഉദാത്തമായ പരിപൂർണത ആശീർവാദം പരിശുദ്ധ ഭഗവത് ഭക്തരുടെ സംസർഗത്താൽ മാത്രമേ പ്രാപ്തമാക്കാൻ കഴിയുകയുള്ളൂ. ഓ നമ്മൾ പല പല ദേവീ ദേവന്മാരെ ആശ്രയിക്കുന്നുണ്ട് അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ് ആശ്രയിക്കുന്നത്? പല പല ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോ നമ്മള് സ്വതവേ പറയും എന്താണ്, നമ്മുടെ ഇസ്കോണിലല്ലാതെയുള്ള എല്ലാ സംഘടനകളിലും എന്താ പറയാ, നമ്മൾ ഏത് ദേവീ ദേവന്മാരെ ആശ്രയിച്ചാലും അല്ലെങ്കിൽ ആരാധിച്ചാലും എല്ലാം ഒരേ സത്യത്തിലേക്കാണ് കൊണ്ടുപോവുക, ഇങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത് അല്ലെ. അപ്പോ എല്ലാം ഒരു ദിക്കിലേക്കാണ് എത്തുക എന്നാണ് പറയുന്നത്. പക്ഷെ ഏതൊക്കെ ദേവീ ദേവന്മാരെ ആരാധിച്ചാലും ഭഗവാനില് പതറാത്ത ആ ഒരു ആകർഷണം ഉണ്ടാവണമെങ്കിൽ അതിന് എന്ത് വേണമെന്ന് പറയുന്നു ഇവിടെ? ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ സംസർഗം അത് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഭഗവാനോട് ആകർഷണം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കി ഭഗവാനിൽ ആകർഷണം ഉണ്ടാവണമെങ്കിൽ നമ്മള് ഭഗവാന്റെ ഭക്തന്മാരുടെ സംഘത്തിൽ വരണം. സത്സംഗം അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പരിശുദ്ധ ഭക്തന്മാരുടെ സംസർഗത്താൽ മാത്രമേ ഈ ഒരു കാര്യം അല്ലെ ഭഗവാനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. നമ്മളെല്ലാവരും ആ ഒരു കാര്യത്തിൽ വലിയ ഭാഗ്യവാന്മാരാണ്. കാരണം നമ്മൾ എപ്പോഴും ശില പ്രഭുപാദരുടെ ആ ഒരു പാദത്തിന്റെ താഴെയാണ് ഇരിക്കുന്നത് അല്ലെ. എപ്പോഴും പ്രഭുപാദരുടെ പുസ്തകം വായിച്ച് പ്രഭുപാദര് പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇവിടെ ഈ പുസ്തകങ്ങളിൽ അല്ലെ എന്റെ പുസ്തകങ്ങളിലുണ്ട് ഞാൻ എന്ന് പ്രഭുപാദര് പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ, ഭഗവാനുമായിട്ട് ആ ഒരു കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചില പ്രഭുപാദര് നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എപ്പോഴും. നമ്മൾ ഈ പുസ്തകങ്ങളിലൂടെയൊക്കെ പ്രഭുപാദര് തന്ന ഈ പുസ്തകങ്ങളിലൂടെയൊക്കെ നമുക്ക് ആ ഒരു സത്സംഗം, ആ ഒരു ഗുരുവിന്റെ ഒരു സംരക്ഷണം നമുക്ക് തീർച്ചയായിട്ടും കിട്ടുന്നു. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. ഭൗതിക സൃഷ്ടിക്കുള്ളിലെ വ്യത്യസ്ത ജീവിത അവസ്ഥകളിലെ എല്ലാ ജീവസത്തകളും പ്രഥമദേവനായ ബ്രഹ്മാവിൽ നിന്നും ആരംഭിച്ച് അങ്ങ് താഴേക്കിടയിലുള്ള നിസ്സാരനായ ഉറുമ്പ് വരെയുള്ള സർവ്വ ജീവജാലങ്ങളും ഭൗതിക പ്രകൃതിയുടെ നിയമത്തിന് അഥവാ പരമപുരുഷനായ ഭഗവാന്റെ ബഹിരംഗ ശക്തിക്ക് വിധേയമായി വ്യവസ്ഥീകൃതരാക്കപ്പെട്ടിരിക്കുന്നു. ആത്മാവ് അവന്റെ ശുദ്ധഭാവത്തിൽ അവൻ ഭഗവാന്റെ അവിഭാജ്യ ഘടകമാണെന്ന സത്യത്തെക്കുറിച്ച് അവബോധമുള്ളവനാകുന്നു. എന്നാൽ ഭൗതിക ശക്തിയെ അടക്കി ഭരിക്കാനുള്ള അവന്റെ ആഗ്രഹം ഹേതുവായി ഭൗതിക ലോകത്തിൽ അധപതിക്കപ്പെടുമ്പോൾ അവൻ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ വ്യവസ്ഥീകൃതനാക്കപ്പെടുകയും അപ്രകാരം ഉന്നതമായ നേട്ടത്തിന് വേണ്ടിയുള്ള അസ്തിത്വത്തിനായി പോരാടുകയും ചെയ്യുന്നു. ഇവിടെ എന്താ പറയുന്നത്? നമ്മുടെ എല്ലാവരും എന്താണ് ഭഗവാന്റെ ശാശ്വത അംശമാണ് അല്ലെ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഭൗതിക ലോകത്ത് ബ്രഹ്മാവ് മുതൽ താഴേക്കിടയിലുള്ള ഏറ്റവും ചെറിയ ഉറുമ്പ് വരെ ഏത് ഗുണത്തിൽ എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്? ഈ 3 ഗുണങ്ങൾ അല്ലെ. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ സത്ത്, രജസ്, തമസ്, ഈ 3 ഗുണങ്ങൾക്ക് വിധേയരാണ് നമ്മൾ എല്ലാവരും. അപ്പോ ശരിയായ ആത്മാവിന്റെ തലത്തിൽ നോക്കുമ്പോൾ നമ്മൾ എല്ലാവരും എന്താണ്? മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന, ഭഗവാന്റെ ശാശ്വതാംശമാണ് ആ ഒരു ജീവാത്മാവിന്റെ തലത്തിൽ നോക്കുമ്പോൾ. പക്ഷേ നമ്മൾ ആ ഒരു ഭൗതിക ശരീരം സ്വീകരിച്ചു കഴിയുമ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ കമ്പയർ ചെയ്യാം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ
വെള്ളത്തിന് പ്രത്യേകിച്ച് ഒരു ഷേപ്പ് ഒന്നുമില്ല അല്ലെ. അത് ഒരു റൗണ്ട് പാത്രത്തിൽ ഒഴിച്ചാൽ അതെങ്ങനെ ഇരിക്കും? ആ റൗണ്ട് പാത്രത്തിന്റെ ഷേപ്പ് എടുക്കും. അത് ഒരു നീളമുള്ള ഒരു ബോട്ടിൽ ഒഴിച്ചാലോ അതിന് ആ ഒരു ഷേപ്പ് ആയിരിക്കും കിട്ടുക അല്ലെ. അപ്പൊ അതുപോലെ നമ്മൾ ഈ ഭൗതിക പ്രകൃതി നിർമ്മിതമായിട്ടുള്ള ഒരു ശരീരം നമ്മൾ സ്വീകരിച്ചപ്പോൾ അതിന്റെ ഗുണവും നമ്മൾ സ്വീകരിക്കുകയാണ്. ഈ ഭൗതിക പ്രകൃതിയുടെ സ്വഭാവമാണ് എന്ത്? ഈ ത്രിഗുണം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ത്രിഗുണങ്ങളിൽ പെട്ടത് കൊണ്ടാണ് നമുക്ക് എന്ത് ആഗ്രഹം വരുന്നത്? ഈ പ്രകൃതിയെ മുഴുവൻ അടക്കി ഭരിക്കാനുള്ള ആഗ്രഹം വരുന്നത്. ഇപ്പൊ ഭൗതിക ശക്തി അടക്കി ഭരിക്കാനുള്ള അവന്റെ ആഗ്രഹം ഹേതുവായി ഭൗതിക ലോകത്തിൽ അധപതിക്കപ്പെടുമ്പോൾ അവൻ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ വ്യവസ്ഥീകൃതനാക്കപ്പെടുകയും അപ്രകാരം ഉന്നതമായ നേട്ടത്തിന് വേണ്ടിയുള്ള അസ്തിത്വത്തിനായി പോരാടുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ് എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്ന് നമുക്ക് അറിയില്ല. അപ്പൊ നമ്മള് എല്ലാവരും ചെയ്യുന്നു, അത് ഞാനും ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭൗതിക സുഖാസ്വാദനത്തിന്റെ മയക്കുവിദ്യയിൽ മിഥ്യാദീപ്തിയെ അല്ലെങ്കിൽ പിടികിട്ടാത്ത ലക്ഷ്യത്തെ പിന്തുടരുന്നത് പോലെയാണ് അസ്തിത്വത്തിനായുള്ള ഈ പോരാട്ടം. ഈ അധ്യായത്തിലെ മുൻ ശ്ലോകങ്ങളിൽ വിശദമാക്കിയതുപോലെ വിവിധ ദേവന്മാരെ ആരാധിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ ഈശ്വരന്റെയോ അഥവാ ദേവന്റെയോ സഹായം കൂടാതെ ശാസ്ത്രജ്ഞാനത്തിന്റെ നൂതനമായ പുരോഗതിയിലൂടെയോ ഭൗതിക സുഖാസ്വാദനങ്ങൾക്കായി നടത്തുന്ന എല്ലാ പദ്ധതികളും വെറും മായികമാണ്. ഇപ്പോ നമ്മള് ഈ ഒരു കാര്യം പറയുമ്പോൾ ഓർമ്മ വന്നാണ്, നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാല് കുറച്ച് വിദ്യാഭ്യാസം കുറഞ്ഞവരാണെങ്കിൽ അവരെന്താ ചെയ്യാ? കുറേ ദേവി ദേവന്മാരുടെ അടുത്ത് പോയി എല്ലാ പൂജകളും വഴിപാടുകളും ഒക്കെ കഴിച്ച് അവർക്കും നല്ല വിദ്യാഭ്യാസം അല്ലെ, ഏറ്റവും നല്ല മാർക്കോടുകൂടി പരീക്ഷയ്ക്ക് പാസ്സാവണം, അതുപോലെ നല്ല ജോലി വേണം, ഭാഗ്യത്തിന് ഓരോന്ന് കിട്ടലാണ് ഓരോരുത്തർക്ക് അല്ലെ. എന്നാൽ കുറച്ച് വിദ്യാഭ്യാസം ഉള്ളവര് അവര് ശാസ്ത്രത്തിന്റെ വഴിയിലൂടെ പോകും അല്ലെ. അവര് എന്താ പറയാ സയന്റിസ്റ്റ് ഒക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ളവര് അതിന്റെ ഒരു വഴിയിലൂടെയാണ് നേട്ടങ്ങൾ കൊയ്യാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് പേരും പ്രശസ്തിയും സമ്പത്തും ഇതൊക്കെ അവർ അതിലൂടെ നേടാനാണ് ആഗ്രഹിക്കുന്നത്. മറ്റു ചില കൂട്ടര് ഓരോരോ ദേവീദേവന്മാരെ വിളിച്ച് അല്ലെ ആരാണ് ഏറ്റവും വേഗത്തിൽ നമുക്ക് ഇത് തരിക, റിസൾട്ട് തരിക എന്ന് നോക്കിയാണ് നമ്മള് ഓരോ ദേവന്മാരുടെ സഹായം തേടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ഇതാണ് നമ്മുടെ എന്താ പറയാ നമ്മുടെ ഒരു സ്റ്റാറ്റസ് അല്ലെ. നമ്മുടെ ആ സമ്പത്തും സൗന്ദര്യവും വലിയ വീടും വലിയ കാറും ഒക്കെയാണ് നമുക്ക് വാല്യൂ തരുന്നത് അല്ലെങ്കിൽ നമുക്ക് പരിപൂർണനാക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളുടെ പുറകെ പോകുന്നത്. ഭൗതിക സുഖാസ്വാദനങ്ങൾക്കായി നടത്തുന്ന എല്ലാ പദ്ധതികളും വെറും മായികമാണ്. ആനന്ദത്തിനായി അത്തരം പദ്ധതികൾ ഉണ്ടെങ്കിലും ജീവാത്മാവ് ഭൗതിക സൃഷ്ടിയുടെ പര്യന്തത്തിനുള്ളിലാകയാൽ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ ജീവിത പ്രശ്നങ്ങളെ ഒരിക്കലും പരിഹരിക്കാൻ കഴിയുകയില്ല. അത്തരം പദ്ധതി ആസൂത്രകരാൽ സമ്പൂർണമാണ് ലോകചരിത്രം. മാത്രവുമല്ല പ്രവർത്തന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന ചരിത്രത്തെ മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് നിരവധി രാജാക്കന്മാരും ചക്രവർത്തിമാരും വരികയും പോകുകയും ചെയ്തു. എന്നാൽ അത്തരം പദ്ധതി ആസൂത്രകരുടെ എല്ലാ യത്നങ്ങളും ഉണ്ടെന്നാലും ജീവിതത്തിന്റെ പരമപ്രധാനമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ തന്നെ അവശേഷിക്കുന്നു. അപ്പോ നമ്മൾ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്, അതായത് നമുക്ക് ജനനം, മരണം, വാർദ്ധക്യം, രോഗം ഈ 4 കാര്യങ്ങൾക്ക് ഒരു പരിഹാരവും ഇല്ല അല്ലെ. ഓരോ ശാസ്ത്രജ്ഞന്മാര് ഒരുപാട് പരിശ്രമിക്കും. പല എന്താ പറയാ റോക്കറ്റ് വിക്ഷേപണത്തിനായിട്ടും അതുപോലെ ചൊവ്വയിലേക്ക് എത്താനായിട്ടും അല്ലെ പരിശ്രമിക്കുന്ന നമുക്ക് കാണാം. അവരുടെ റിട്ടയർമെന്റ് വരെ അവര് കഠിന പ്രയത്നം നടത്തും. അത് കഴിഞ്ഞാൽ പരാജയപ്പെട്ട് ഇറങ്ങും അല്ലെ. അതായത് നമുക്കൊരു ടൈം പീരീഡ് ഉണ്ട്. നമുക്ക് കണ്ടിന്യൂസ് എന്താ പറയാ ഒരു പരിമിതി ഇല്ലാതെ മരിക്കാതെ നമുക്ക് ജീവിക്കാനോ നമ്മുടെ എക്സ്പെരിമെന്റ് സക്സസ്ഫുൾ ആക്കാനോ നമുക്ക് സാധിക്കില്ല. അപ്പോൾ ശരിക്കും മരിക്കുന്നത് വരെ പരിശ്രമിക്കും എന്നൊക്കെയാണ് ആളുകൾ പറയുക. അപ്പൊ മരണം എന്ന് പറയുന്നത് അവിടെ ഉണ്ട് അല്ലെ, പെർമനന്റ് ആയിട്ടുണ്ട്. അപ്പൊ ആ ഒരു പ്രോബ്ലത്തിനെയാണ് ശരിക്കും നമ്മൾ പരിഹാരം കണ്ടെത്തേണ്ടതെന്ന് അവർക്ക് അറിയുന്നില്ല. അപ്പൊ എന്തൊരു നമ്മുടെ കണ്ടുപിടുത്തവും മരണം കഴിഞ്ഞാൽ അത് പരാജയമായി അല്ലെ, പിന്നെ അത് എന്ത് സംഭവിച്ചു നമുക്ക് അറിയില്ല. അത് സക്സസ് ആയോ ഫെയിൽ ആയോ ഒന്നും നമുക്ക് അറിയില്ല. അപ്പൊ ശരിക്കും വേണ്ടത് എന്താണ്? ആ മരണത്തെ അതിജീവിക്കാൻ പറ്റണം. അപ്പൊ അത് ഇതിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ഭഗവാൻ പറയുന്നുണ്ട് ജീവഭൂത സനാതന, നമ്മൾ സനാതനരാണെന്ന് പറയേണ്ട. ആ സനാതനത്വം എവിടെയാണ് നമുക്ക് കിട്ടുക? ഭഗവാന്റെ നാമത്തിലാണ് കിട്ടുക. ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് യഥാർത്ഥ മനുഷ്യ ജീവിതം. വ്യത്യസ്ത ആരാധനാക്രമങ്ങളിലൂടെ വിവിധ ദേവന്മാരെ ആരാധിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ ഈശ്വരന്റെ അഥവാ ദേവന്മാരുടെ സഹായം കൂടാതെ ഉള്ള ശാസ്ത്ര പുരോഗതിയിലൂടെയോ അത്തരം പ്രശ്നങ്ങളെ ഒരുവന് ഒരിക്കലും പരിഹരിക്കുവാൻ കഴിയുകയില്ല.
ഈശ്വരനെയോ അല്ലെങ്കിൽ ദേവന്മാരെയോ അല്പം മാത്രം ശ്രദ്ധിക്കുന്ന തികഞ്ഞ ഭൗതികവാദികൾക്കൊഴികെ വ്യത്യസ്ത നേട്ടങ്ങൾക്കായി വിവിധ ദേവന്മാരുടെ ആരാധന വേദങ്ങൾ നിർദ്ദേശിക്കുന്നു. ആകയാൽ ദേവന്മാർ മിഥ്യയോ കാൽപ്പനികമോ അല്ല. ദേവന്മാർ നമ്മെ പോലെ തന്നെ വാസ്തവികമാണ്. എന്നാൽ സർവ ലൗകികമായ ഭരണത്തിൽ വിഭിന്ന വിഭാഗങ്ങളുടെ കാര്യാധികാരികളായി നേരിട്ട് ഭഗവത് സേവനത്തിൽ വ്യാപൃതരാകിയാൽ അവർ അതീവ ശക്തിയുള്ളവരാണ്. ഭഗവത്ഗീത ഇത് സ്ഥിരീകരിക്കുന്നു. ഇപ്പൊ ആരാണ് ദേവന്മാരെന്ന് പറയുന്നത്? ദേവന്മാരെന്ന് പറയുന്നത് ഇല്ലാത്തതല്ല. നമ്മൾ പറയുന്നത് 33 ദേവന്മാരുണ്ടെന്ന്. പക്ഷെ അവരൊക്കെ ഉള്ളതാണ്, മിഥ്യയല്ല അവര്, കാൽപ്പനികമല്ല അവര്. ദേവന്മാരുണ്ട്. അവരെങ്ങനെയാണ് ശക്തരായിട്ടുള്ളത്? സർവലൗകികമായ ഭരണത്തിൽ വിഭിന്ന വിഭാഗങ്ങളുടെ അധികാരികളായി നേരിട്ട് ഭഗവത് സേവനത്തിൽ വ്യാപൃതരാകയാൽ അവർ അതീവ ശക്തിയുള്ളവരാണ്. അവര് ഓരോരോ കാര്യങ്ങൾ ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യാൻ ചെയ്യുന്നത് അല്ലെ. ആ ഭഗവത് സേവനത്തിൽ അവര് നിരതരാവുന്നത് കൊണ്ട് തന്നെ അവരൊക്കെ ശക്തിയുള്ളവരാണ്. ഭഗവത്ഗീത ഇത് സ്ഥിരീകരിക്കുന്നു. മാത്രവുമല്ല, പ്രബലരായ ദേവന്മാരിൽ ഒരുവനായ ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള വിഭിന്ന ലോകങ്ങളുടെ ദേവന്മാരെ അതിൽ സൂചിപ്പിച്ചിരിക്കുന്നു. തികഞ്ഞ ഭൗതികവാദികൾ ഈശ്വരന്റെയോ അഥവാ ദേവന്മാരുടെയോ അസ്തിത്വത്തിൽ വിശ്വസിക്കുന്നില്ല. വിവിധ ദേവന്മാർ വ്യത്യസ്ത ലോകങ്ങളിൽ ആധിപത്യം പുലർത്തുന്നു എന്നും അവർ വിശ്വസിക്കുന്നില്ല. അതും ഒരു സത്യമാണ് അല്ലെ. നമ്മള് ദേവീ ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്കൊക്കെ ഒരു ഫിസിക്കൽ ബോഡി ഉണ്ടെന്നോ, അവര് എന്താ പറയാ, അവർക്കൊരു ധാമം ഉണ്ടെന്നോ, അവർക്ക് അവരിയ്ക്കുന്ന ഓരോ ഗ്രഹങ്ങൾ ഉണ്ടെന്നോ നമ്മളെ പോലെയുള്ള ആരും വിശ്വസിക്കുന്നില്ല. ഇപ്പൊ ഇവിടെ ഈ ഒരു എന്താ പറയാ, സ്കോണിൽ വന്നിട്ടാണ് നമ്മൾ ഈ ഒരു ഭഗവത് ധാമം എന്നുള്ള ഒരു കാര്യം ശരിക്കും കേട്ടിട്ടുണ്ടാവുക അല്ലെ. എല്ലാവർക്കും, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഭഗവത് ധാമം ഉണ്ട് എന്ന് പോലും നമ്മൾ തിരിച്ചറിയുന്നത് സ്കോണിൽ വരുമ്പോഴാണ്. അപ്പൊ ഓരോ ദേവന്മാർക്കും ഓരോ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട് അല്ലെ. ഓരോ ഗ്രഹങ്ങൾ അവർക്ക് കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ചന്ദ്രദേവനാണെങ്കിൽ ചന്ദ്രദേവനാണ് ഇവിടെ ചൊവ്വയുടെ അല്ലെ, ചന്ദ്രന്റെ ദേവൻ. അതുപോലെ സൂര്യദേവൻ സൂര്യന്റെ ദേവനാണ്. അതുപോലെ അവർക്കൊക്കെ ഓരോ ഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഓരോ ലോകങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതുപോലും തികഞ്ഞ ഭൗതികവാദികൾ അംഗീകരിക്കുന്നില്ല. അവര് ആരാധിക്കും ദേവന്മാരെ, പക്ഷെ അവർക്കൊക്കെ ഒരു ഫിസിക്കൽ ബോഡി ഉണ്ടെന്നോ, അവർക്കൊക്കെ ഒരു ധാമം ഉണ്ടെന്നോ, അവരൊക്കെ ഒരു നിയന്ത്രക ദേവന്മാരാണെന്നോ ഒന്നും അവരെ അംഗീകരിക്കില്ല. അതൊക്കെ ഒരു പ്രകാശമാണെന്നാണ് പറയുന്നത്. വിവിധ ദേവന്മാർ വ്യത്യസ്ത ലോകങ്ങളിൽ ആധിപത്യം പുലർത്തുന്നു എന്നും അവർ വിശ്വസിക്കുന്നില്ല. സമീപസ്ഥ ഗ്രഹമായ ചന്ദ്രനിൽ ചന്ദ്രലോകത്ത് എത്തുന്നതിനെ കുറിച്ച് അവർ വലിയ വിപ്ലവങ്ങൾ അഥവാ ബഹളങ്ങൾ സൃഷ്ടിക്കുന്നു. എന്നാൽ അത്തരം മികച്ച യാന്ത്രിക ഗവേഷണങ്ങൾക്ക് ശേഷവും ഈ ചന്ദ്രനെ കുറിച്ച് വളരെ ചുരുക്കമായ അറിവ് മാത്രമേ അവർക്കുള്ളൂ. ഗർവിഷ്ഠരായ ശാസ്ത്രജ്ഞന്മാർക്കോ തികഞ്ഞ ഭൗതികവാദികൾക്കോ ചന്ദ്രനിൽ വസിക്കുവാൻ കഴിയില്ലെങ്കിലും അത് വകവയ്ക്കാതെ അഹങ്കാരികളായ അവർ ചന്ദ്രനിലെ സ്ഥലം വിൽക്കുന്നതിലേക്ക് അത്യന്തം വഞ്ചകമായ പരസ്യം നൽകുന്നു. എന്നിരുന്നാലും വേദാനുവർത്തികൾക്ക് നാനാർജനത്തിന് വ്യത്യസ്ത മാർഗങ്ങളുണ്ട്. നാം പ്രഥമ സ്കന്ധത്തിൽ മുമ്പേ തന്നെ പ്രസ്താവിച്ച പോലെ അവർ വൈദിക ഗ്രന്ഥങ്ങളിലെ പ്രസ്താവനകളെ പൂർണ്ണമായും ആപ്തവചനമായി അംഗീകരിക്കുന്നു. ആകയാൽ അവർക്ക് ഈശ്വരനെയും ദേവന്മാരെയും കുറിച്ചും ഭൗതിക ആകാശത്തിന്റെ സീമയ്ക്ക് അതീതവും ഭൗതിക ലോകത്തിന്റെ പര്യന്തത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അവരുടെ ദേവന്മാരുടെ വിഭിന്ന വാസഗ്രഹങ്ങളെ കുറിച്ചുള്ള പൂർണ്ണവും യഥാർത്ഥവുമായ ജ്ഞാനമുണ്ട്. ശങ്കരാചാര്യർ, രാമാനുജാചാര്യർ, മധ്വാചാര്യർ, വിഷ്ണുസ്വാമി നിംബാർക്ക, ശ്രീ ചൈതന്യ മഹാപ്രഭു എന്നീ ഭാരതീയരായ മഹാ ആചാര്യന്മാരാൽ അംഗീകരിക്കപ്പെട്ടതും ലോകത്തിലെ എല്ലാ പ്രമുഖ വ്യക്തിത്വങ്ങളാൽ അഭ്യസിക്കപ്പെടുന്നതുമായ പ്രമുഖ പ്രമാണയുക്ത വൈദിക ഗ്രന്ഥം ഭഗവത്ഗീതയാണ്. അതിൽ ദേവന്മാരുടെ ആരാധനയെക്കുറിച്ചും അവരുടെ യഥായോഗ്യമായ വാസഗ്രഹങ്ങളെക്കുറിച്ചും സൂചിപ്പിച്ചിരിക്കുന്നു. ഭഗവത്ഗീത 9:25 ഇപ്രകാരം ഊന്നിപ്പറയുന്നു: യാന്തി ദേവവ്രതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതാഹ ഭൂതാനി യാന്തി ഭൂതേച്യ യാന്തി മധ്യാജിനോപി മാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരുടെ ഇടയിൽ ജനിക്കും, പിതൃപൂജകർ പിതൃക്കളുടെ ഇടയിൽ ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരുടെ ഇടയിലാണ് ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പോ ചന്ദ്രനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്രയത്നം നടത്തുന്ന ശാസ്ത്രജ്ഞന്മാർക്ക് പക്ഷെ അവിടെ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ദേവനുണ്ട്. ആ ദേവനാണ് ആ ഗ്രഹത്തിന്റെ അധികാരി, അല്ലെങ്കിൽ ആ ഗ്രഹത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ആള്, അധിപതി. അത് ചന്ദ്രദേവനാണ് എന്ന് അവർക്ക് അറിയില്ല, അവർ അംഗീകരിക്കുന്നുമില്ല. എന്നിട്ട് അവർ അവരുടെ പരിശ്രമം കൊണ്ട് അവിടെ എത്താൻ വേണ്ടി പരിശ്രമിക്കുകയാണ് ചെയ്യുക. ഇവിടെ ഭഗവത്ഗീതയിൽ വ്യക്തമായി ഈ കാര്യങ്ങളൊക്കെ ശാസ്ത്രങ്ങളിൽ വ്യക്തമായിട്ട് നമുക്ക് ശ്രീമദ് ഭാഗവതം തന്നെ എടുത്തു കഴിഞ്ഞാൽ പോകെ 8ാമത്തെ സ്കന്ധത്തില് വ്യക്തമായിട്ട് ഈ ഒരു കൽപ്പം എന്ന് പറഞ്ഞാല്
ബ്രഹ്മാവിന്റെ ഒരു ദിവസമാണ് അല്ലെ, ഒരു പകൽ ആണ്. ആ ഒരു പകൽ എന്ന് പറയുന്നത് എത്ര യുഗമാണ്? 1000 ചതുർയുഗമാണ് ഒരു പകൽ എന്ന് പറയുന്നത്. ഈ 1000 ചതുർയുഗങ്ങളില് എത്ര മന്വന്തരങ്ങളുണ്ട്? 14 മന്വന്തരങ്ങളുണ്ട്. ഈ 14 മന്വന്തരങ്ങളെ കുറിച്ചും ഭാഗവതത്തില് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് 7ാമത്തെ മന്വന്തരമാണ്. ഇതിന്റെ അപ്പുറത്തോട്ട് 8ാമത്തെ മന്വന്തരം. ഈ ഒരു കംപ്ലീറ്റ് കൽപ്പവും ശ്രീമദ് ഭാഗവതത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാര്യം അവർക്ക് ഭഗവാന്റെ ഭക്തന്മാരാണ് അല്ലെ. ഭഗവാൻ പറയുന്നു മത്ത സ്മൃതിജ്ഞാനം അപോഹനം ശ. ആർക്ക് എന്ത് ജ്ഞാനം ഉണ്ടാകണമെന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ദേവന്മാരെ ആരാധിക്കുന്ന അവരുടെ ഇടയിൽ ജനിക്കും, പിതൃക്കളുടെ ആരാധിക്കുന്നവർ പിതൃക്കൾക്കിടയിൽ ജനിക്കും, പിന്നെ ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നവർ അവരുടെ ഇടയിലും, ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ഒപ്പം ഉണ്ടാവുമെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ബാക്കി നമുക്ക് അടുത്ത ദിവസം നോക്കാട്ടോ. ഇത് കുറച്ച് കൂടുതലുണ്ട്, ഇത് സമയം മതിയാവില്ല. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताई गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे कृष्णा. हरे कृष्णा माता जी प्रणाम। हरे कृष्ण माता हरे जी, कृष्णा माता जी। प्रणाम माता जी। हरे कृष्ण. എല്ലാവർക്കും